എല്ലാവർക്കും എൻ്റെ നമസ്കാരം. തുമ്മലും അലർജിയും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിനാണ് തുടങ്ങുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ബെഡ്റൂമിൽ നമ്മളൊരു 7-8 മണിക്കൂർ തന്നെ സ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ആഴ്ചയിൽ നോക്കുമ്പോൾ 50 മണിക്കൂർ കൂടുതലോളം നമ്മൾ ബെഡ്റൂമിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ബെഡ്റൂം, നമ്മുടെ വീട്, പരിസരം ഒക്കെ ക്ലീൻ ആൻഡ് ടൈഡി ആൻഡ് അലർജി ഫ്രീ ആക്കി വെക്കാം? അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, മേക്ക് ദ ബെഡ്. അതായത് നമ്മൾ രാവിലെ എണീക്കുമ്പം തന്നെ ബെഡ്ഷീറ്റൊക്കെ നല്ല നീറ്റായിട്ട് വിരിക്കുക, പില്ലോയും ബ്ലാങ്കറ്റൊക്കെ വിരിച്ചിടുക. അപ്പോൾ ഇത് നമുക്കൊരു ചെറിയ ടാസ്ക് അക്കംപ്ലിഷ് ചെയ്തൊരു ഫീലിങ്ങും തരും. മാത്രമല്ല നമ്മൾ ജോലിയിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു നല്ല നീറ്റ് ബെഡ്റൂം കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ഫ്രഷ് ഫീലിംഗ്, ഒരു പോസിറ്റീവ് വൈബ്സ് ഒക്കെ തോന്നും. പിന്നെ സ്ട്രെസ്സായിട്ട് വരുവാണെങ്കിൽ നമുക്കൊരു റിലാക്സ്ഡ് ഫീലിംഗ് തോന്നും നമ്മൾ ബെഡ്റൂം ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ട് കാണുമ്പം, അല്ലേ? അപ്പം മേക്ക് ദ ബെഡ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും അലർജി ഉള്ളവർ രാവിലെ എണീക്കുമ്പം തന്നെ തുമ്മലായിട്ടാണ് എണീക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം നമ്മൾ കിടക്കുന്ന നമ്മുടെ ബെഡ്ഷീറ്റും പില്ലോസ് തന്നെയാണ്. അപ്പം ഇത് ഞാൻ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ തലയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന കോശങ്ങൾ, വിയർപ്പ്, ബോഡി ഓയിൽസ്, ഇതിലെല്ലാം അള്ളിപ്പിടിച്ച് ജീവിക്കുന്ന ഒരു മൈക്രോ ഓർഗാനിസമാണ് ഡസ്റ്റ് മൈറ്റ്സ്. അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല. അപ്പോൾ ഈ ഡസ്റ്റ് മൈറ്റ്സും ഡസ്റ്റാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ അലർജിയും തുമ്മലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും? അപ്പോൾ അലർജി ഉള്ളവർ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ പില്ലോസും ബെഡ്ഷീറ്റ്സും വീക്ക്ലി ചൂടുവെള്ളത്തിൽ കഴുകുക. അപ്പോൾ ചൂടുവെള്ളത്തിൽ വാഷിംഗ് മെഷീൻ ഒരു 60 ഡിഗ്രി സെൽഷ്യസ് ഇൻറ്റൻസീവ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. ആ ബട്ടണിൽ വെച്ച് കഴുകണം. അപ്പം ഇത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമ്മമാരൊക്കെ ബെഡ്ഷീറ്റ്, പില്ലോ കവറൊക്കെ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് വെയിലത്ത് ഉണക്കി വെക്കും. അപ്പോൾ അതേ സെയിം പ്രിൻസിപ്പിളാണ് നമ്മൾ ആഴ്ചയിൽ നമ്മുടെ ബെഡ്ഷീറ്റ്സ്, പില്ലോ കവർ, ഡ്യൂവേ കവേഴ്സ് ഒക്കെ നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ ചൂടുവെള്ളത്തിൽ കഴുകി കഴിഞ്ഞ് ഉണക്കിയിട്ട് നമ്മളൊന്ന് അയൺ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഡസ്റ്റ് മൈറ്റ്സ് എല്ലാം ഒഴിവാക്കി കിട്ടും. അപ്പം ഇതുകൂടാതെ നമ്മുടെ വീട്ടിൽ പെറ്റ്സിനെ വളർത്തുവാണെങ്കിൽ, പെറ്റ്സ് എന്ന് പറയുമ്പം ഈ രോമമുള്ള പെറ്റ്സ്, അതായത് ഡോഗ്സ് ആയാലും ക്യാറ്റ്സ് ആയാലും റാബിറ്റ്സ് ആയാലും ബേർഡ്സ് ആയാലും, രോമമുള്ള പെറ്റ്സിനെ നമ്മൾ കഴിയുന്നതും നമ്മുടെ ബെഡ്റൂമിലോ ബെഡിലോട്ട് കൊണ്ടുവരാതിരിക്കുക. പിന്നെ അതിനെ കൂടെ നമ്മൾ കൂടെ വെറ്റനറി ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഗ്രൂമിംഗ് ഒക്കെ ചെയ്യുക, രോമമൊക്കെ ഒന്ന് ഗ്രൂം ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കുക. അപ്പോൾ അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അപ്പം പെറ്റ്സ് ഒരു ഇമ്പോർട്ടൻറ്റ് കാരണമാണ് ഡസ്റ്റ് മൈറ്റ്സ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ബെഡ്റൂം നമ്മൾ കഴിയുന്നതും മിനിമം ഫർണിച്ചർ വെക്കുക. അതായത് നമ്മുടെ കബേർഡ്സിലൊക്കെ പഴയ തുണി, ബുക്സ് അല്ലെങ്കിൽ പൊടിഞ്ഞ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ബെഡ്റൂമിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ഡംപ് ചെയ്യാൻ പാടില്ല. അതായത് നമ്മൾ ബെഡ്റൂമിലൊരു ലോണ്ട്രി ബാസ്ക്കറ്റും ഒരു വേസ്റ്റ് ബാസ്ക്കറ്റും മസ്റ്റായിട്ട് വയ്ക്കുക. നമ്മൾ ഇടുന്ന മുഷിഞ്ഞ തുണിയൊക്കെ നമ്മൾ കഴിയുന്നതും ലോണ്ട്രി ബാസ്ക്കറ്റിലോട്ട് വെക്കുക. അതുപോലെ തന്നെ വേസ്റ്റൊക്കെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുക. പിന്നെ ബെഡ്റൂമിൻ്റെ അടിയിൽ, ബെഡിൻ്റെ അടിയിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ, ബാഗ്, അതൊക്കെ ഇട്ട് ക്ലട്ടർ ചെയ്യാൻ പാടില്ല. കാരണം അത് നമുക്ക് ഡസ്റ്റ് ഒരുപാട് കൂട്ടും. അതുപോലെ തന്നെ പാറ്റ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പാറ്റകൾക്ക് ഈ ഡാർക്ക് ഏരിയസ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അവിടെയൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. കഴിയുന്ന നമ്മൾ ഈ ഒരുപാട് ബുക്ക് ഷെൽസ് ഒക്കെ റൂമിൽ വെക്കാതിരിക്കുക. അത് പൊടി കൂട്ടും. മിനിമം ആവശ്യമുള്ള ബുക്സ് മാത്രം റൂമിൽ കൊണ്ടുവരാവുള്ളൂ. ബെഡ്റൂമിൽ അതുപോലെ കൗണ്ടർ ടോപ്സ്, നമ്മുടെ ഡ്രസ്സിങ് ടേബിളിൽ, നമ്മുടെ ബെഡ് സൈഡ് ടേബിളിലൊക്കെ മിനിമം സാധനങ്ങൾ വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ ബെഡ് സൈഡ് ടേബിളിൽ ഒരു മൊബൈൽ ചാർജർ, ടേബിൾ ലാമ്പ്, ഒരു കുപ്പി വെള്ളം, ഇത്രയും സാധനങ്ങൾ മതി. ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ പൊടി കൂടിയിട്ട് അത് നമുക്ക് തുടയ്ക്കാനും ബുദ്ധിമുട്ടായിരിക്കും, ഡസ്റ്റ് അലർജി കൂട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ബെഡ്റൂം നമ്മൾ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് തൂത്ത് വൃത്തിയാക്കുക, സൺലൈറ്റ് കൊള്ളിക്കുക. അത് എല്ലാ റൂംസിലും അങ്ങനെ ആയിരിക്കണം. വെറ്റ് മോപ്പിംഗ് ചെയ്യുക. വെറ്റ് മോപ്പിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പൊടി ഇങ്ങനെ പറന്ന് ഇരിക്കത്തില്ല റൂമിൽ. അതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമിൽ മിനിമം ഡെക്കോർ, അതായത് ഡെക്കറേഷൻസും ഷോ പീസൊക്കെ മിനിമം ആയിട്ട് വയ്ക്കുക. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വാൾ പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു ഇൻഡോർ പ്ലാന്റോ വെച്ചാൽ മതി. അതിൻ്റെ ആവശ്യമുള്ളൂ. കൂടുതൽ സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് പൊടി ഒരുപാട് കൂടും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ AC ഗ്രിൽസ് നമ്മുടെ ബെഡ് പൊസിഷൻ ACന്ന് ഒന്ന് മാറ്റണം. ഡയറക്റ്റായിട്ട് ACയിൽ കിടക്കാൻ പാടില്ല. കാരണം അത് മൂക്കിൽ ഡ്രൈനെസ്സും അലർജി ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട പോയിന്റാണ്.
ഇതുകൂടാതെ ഈ പറഞ്ഞ പോലെ നമ്മൾ നനഞ്ഞ തുണി വെച്ച് വേണം എല്ലാം പൊടിയെല്ലാം ടേബിളിലും വിൻഡോസിലൊക്കെ തുടച്ചെടുക്കാൻ. അതുപോലെ തന്നെ ബാക്കി മുറികളിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ സോഫയൊക്കെ ലെതർ സോഫ ഇടുന്നതായിരിക്കും അലർജിക്കാർക്ക് ഐഡിയൽ. സോഫയിലെ കുഷൻസ് ആണെങ്കിൽ വെൽവെറ്റ് കഴിയുന്നത് ഒഴിവാക്കുക. സിന്തറ്റിക് അല്ലെങ്കിൽ ലെതർ ഫാബ്രിക് ആയിരിക്കും ഏറ്റവും ഐഡിയൽ. പിന്നെ കാർപ്പറ്റ്സ് കഴിയുന്നതും മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. വളരെ മസ്റ്റ് ആണെങ്കിൽ ഈ ലൈറ്റ് സിന്തറ്റിക് മെറ്റീരിയലിലെ മാറ്റ്സ് കിട്ടും, അത് യൂസ് ചെയ്യാം. പിന്നെ തിൻ കർട്ടൻസ് യൂസ് ചെയ്യാം. തിക്ക് കർട്ടൻസ് ആണെങ്കിൽ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വാക്യൂം ചെയ്യണം. AC നമ്മൾ അറൌണ്ട് 21 ഡിഗ്രി സെൽഷ്യസിൽ വെക്കാവുള്ളൂ, ഹ്യൂമിഡിറ്റി ബിലോ 50%. അപ്പോൾ ഇതാണ് ഒരു ഐഡിയൽ റൂം ടെമ്പറേച്ചർ നമ്മൾ വെക്കേണ്ടത്. അപ്പം അലർജി ഉള്ളവർക്ക് എയർ ഫിൽറ്റേഴ്സ് എന്ന് പറയുന്നൊരു ഡിവൈസ് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അത് വീടിൻ്റെ അകത്ത് യൂസ് ചെയ്യാം. അത് നമ്മുടെ ഡസ്റ്റ് മൈറ്റ്സ്, ബാക്ടീരിയ, ഫംഗസ് ഇതെല്ലാം ഇതെല്ലാം ഫിൽറ്റർ ചെയ്യുന്ന ഒരു ഡിവൈസാണ്. അതുപോലെ തന്നെ ഈ ഡീഹ്യൂമിഡിഫയേഴ്സും യൂസ് ചെയ്യാം. അത് നമ്മുടെ വീട്ടിലെ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കും, മോയ്സ്ചർ ലെവൽസും മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കും. അപ്പം ഇത് മൂക്കിൽ വല്ലാത്ത ഡ്രൈനെസ്, സൈനസ് ഇഷ്യൂസ്, മൂക്കിൽ നിന്ന് ബ്ലീഡിംഗ് ഒക്കെ വരുന്ന ആൾക്കാർക്ക് വളരെ ബെനിഫിഷ്യലാണ്. അതുപോലെ ഒരു പോയിന്റ് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഈ UAE-ൽ ഫംഗസും മോൾസും, അതായത് ചുവരിൽ ഫംഗസും മോൾസും പച്ച കളറിലെ ഒരു ഇത് വരുന്ന ഒരു സംഭവമുണ്ട്. അത് ഒരുപാട് അലർജി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഫർണിച്ചർ, നമ്മുടെ ഷോ കേസസ് അല്ലെങ്കിൽ അലമാരാസൊക്കെ ചുവർന്ന് കുറച്ചൊരു മാറ്റി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഫംഗസോ മോൾസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു തുണി കൊണ്ട് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ വലുതായിട്ടുണ്ടെങ്കിൽ നമ്മൾ ടെക്നീഷ്യനെ വിളിച്ചത് കാണിച്ച് ക്ലിയർ ഔട്ട് ചെയ്യണം. പിന്നെയുള്ളത് നമ്മൾ ഈ അലർജി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് AC ഫിൽറ്റേഴ്സ്. നമ്മുടെ വീട്ടിലെ AC ഡക്സ്, ഫിൽറ്റേഴ്സൊക്കെ നമ്മളൊരു ഡീപ്പ് ക്ലീനിങ് ചെയ്യിപ്പിക്കണം, അറ്റ്ലീസ്റ്റ് എവറി 3 months. കാരണം ഇതിലാണ് മാക്സിമം പൊടിയും ബാക്ടീരിയയും ഫംഗസ് ഒക്കെ വരുന്നത്. അപ്പം AC ക്ലീനിങ് എവറി 3 months അലർജിക്കാർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മളിപ്പം ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൻ്റെ അടുത്ത് താമസിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് പൊടിയുള്ള സ്ഥലത്ത് താമസിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഡോർസും വിൻഡോസും ബാൽക്കണീസൊക്കെ ക്ലോസ് ചെയ്ത് വെക്കുക. കഴിയുന്ന പൊടി അകത്തോട്ട് കയറ്റാതിരിക്കുക. കാരണം ഈ പൊടിക്കകത്ത് സിലിക്ക മെറ്റീരിയൽസ് ഉണ്ട്. അതായത് ഈ സിമെൻറ്റും ബ്രിക്സിനും എന്നൊക്കെ വരുന്ന സിലിക്ക മെറ്റീരിയൽസ് ഒരുപാട് അലർജിയും ആസ്മയും റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ നമ്മളിപ്പം പുറത്ത് കാർ ഓടിക്കുമ്പോഴത്തേക്ക് നമ്മൾ അലർജിക്കാർ AC-യുടെ ഗ്രിൽസൊക്കെ മുഖത്തൊന്ന് മാറ്റി വെക്കണം. തണുത്ത കാറ്റ് മുഖത്ത് അടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കാറിലായാലും AC-യുടെ ഫിൽറ്റേഴ്സൊക്കെ റെഗുലർ ചെക്കിങ് ചെയ്യണം. AC-യുടെ വെൻസിലെ പൊടിയൊക്കെ തുടച്ച് വെച്ചേക്കണം. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പുറത്ത് ഇൻഡസ്ട്രിയൽ ഏരിയാസ്, ടെക്സ്റ്റൈൽ ഷോപ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവരും പൊടിയായിട്ട് ഭയങ്കര എക്സ്പോസ്ഡ് ആണല്ലോ. അപ്പം അവർ ഫേസ് മാസ്കും കഴിയുന്നതും ധരിക്കുക. ഇപ്പോൾ വീട്ടിലായാലും നമ്മൾ പൊടി തൂക്കുമ്പോഴത്തേക്ക് അലർജിക്കാർ ഫേസ് മാസ്ക് ധരിക്കണം. അപ്പം ഇത്രയും പോയിന്റ്സ് ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം UAE-ൽ കാണുന്നതെന്ന് വെച്ചാൽ കോക്രോച്ചിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. അപ്പം ഈ കോക്രോച്ച് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്കിൻ അലർജി, റാഷസ്, പിന്നെ തുമ്മലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കഴിയുന്നതും കിച്ചൺ ടോപ്സ്, കൗണ്ടർ ടോപ്സ്, ഗ്യാസ്, കുക്കിംഗ് സ്റ്റൗസ് എല്ലാം ഫ്ലോറൊക്കെ ക്ലീൻ ആക്കി വെച്ചേക്കണം. ഫുഡ് മെറ്റീരിയൽസ് ഒന്നും വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ബ്രോക്കൺ പൈപ്സ്, വാട്ടർ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നാണ് ഈ കോക്രോച്ചസ് കൂടുതലും വരുന്നത്. അതൊക്കെ നമ്മൾ പ്ലംബറെയൊക്കെ വിളിച്ച് കാണിച്ച് ഫിക്സ് ചെയ്യണം. അതുപോലെ തന്നെ ന്യൂസ് പേപ്പേഴ്സ്, ഓൾഡ് മാഗസീൻസ്, ഒരുപാട് പേപ്പറൊന്നും ഇങ്ങനെ കളക്ട് ചെയ്ത് സ്റ്റാക്ക് ചെയ്ത് വെക്കരുത്. അതിലും കോക്രോച്ചസ് വളരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പം അൺകൺട്രോൾഡ് രീതിയിൽ കോക്രോച്ചസ് വീട്ടിൽ കാണുവാണെങ്കിൽ നമ്മൾ അത് ടെക്നീഷ്യനെ വിളിച്ചിട്ട് ഒരു പെസ്റ്റ് കൺട്രോൾ ചെയ്യിപ്പിക്കണം. അപ്പം ഇത്രയും ടിപ്സ് ഒന്ന് ഫോളോ ചെയ്യുക. പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അലർജി തുമ്മൽ വരുമ്പോഴത്തേക്ക് ഡോക്ടേഴ്സിന് അടുത്ത് പോവുക, മെഡിസിൻസ് കഴിക്കുക, ഓറൽ ആൻറ്റിസ്റ്റമിൻസ് കഴിക്കുക, ടോപ്പിക്കൽ സ്റ്റിറോയിഡ് സ്പ്രേസ് യൂസ് ചെയ്യുക. പക്ഷെ പലപ്പോഴും നമ്മൾ അതിൻ്റെ ബേസിക് ട്രിഗർ ഫാക്ടേഴ്സ് കറക്റ്റ് ചെയ്യത്തില്ല. നമ്മുടെ വീടും പരിസരമൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലീൻ ആൻഡ് ടൈഡി ആക്കി വെച്ചാൽ തന്നെ എന്താ പറയുക, ഒരു 75% നമുക്ക് അലർജീസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുക. താങ്ക് യു സോ മച്ച്.